KSRTCയിലെ ബ്രീത്ത് അനലൈസർ പരിശോധനയ്ക്കെതിരെ ആക്ഷേപം. മദ്യപിച്ചിട്ടില്ലാത്ത ആളുകൾ പോലും കുടുങ്ങുന്ന അവസ്ഥയുണ്ടെന്നാണ് പരാതി. കോഴിക്കോട്ടെ ഡ്രൈവർ ഷിബീഷാണ് മദ്യപിക്കാതെ തന്നെ തനിക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. ദീർഘദൂര ബസ്സുകളിലെ ചില ഡ്രൈവർമാരും കണ്ടക്ടർമാരും മദ്യപിച്ച് ഡ്യൂട്ടി ചെയ്യുന്നുവെന്ന സംശയത്തെ തുടർന്നാണ് KSRTC ബ്രീത്ത് അനലൈസർ പരിശോധന കൊണ്ടുവന്നത്. ഓട്ടത്തിന് മുമ്പും ഇടയിലും ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും പരിശോധിക്കാറുണ്ട്. ഇന്ന് രാവിലെയാണ് KSRTC ഡ്രൈവറായ കോഴിക്കോട് സ്വദേശിയായ ഷിബീഷിനെ മദ്യപിച്ചു എന്ന് കണ്ടെത്തിയത്. എന്നാൽ 9% ആൽക്കഹോൾ അംശമാണ് തന്റെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയതെന്നും അത് താൻ കഴിക്കുന്ന ഹോമിയോ മരുന്നിൽ അടങ്ങിയതാണെന്നുമാണ് ഷിബീഷിന്റെ വാദം. ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ലാത്ത താൻ അപമാനിതനായെന്നും ഷിബീഷ് വ്യക്തമാക്കി. സുഖമില്ലാതെയാണ് വന്നത്. എനിക്ക് ഈ ഹോമിയോ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. കാരണം ചുമയും ജലദോഷമൊക്കെ ആയിട്ട് 1 മണിക്കൂർ ഇടവിട്ട് ഞാൻ ഈ ഹോമിയോ മരുന്ന് കഴിക്കുന്നതാണ്. അപ്പം ഇത് കുടിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരുന്നത്. അത് കുടിച്ച് ഊതിയപ്പോൾ ആയിരിക്കും അത് കാണും. പിന്നെ ജീവിതത്തിൽ ഇതുവരെ മദ്യപാനം എന്ന് പറഞ്ഞ സംഭവം ഞാൻ അതിലില്ല. മദ്യം കുടിക്കുന്ന ആളല്ല ഞാൻ. ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം. ഇത് ജോലിയിൽ നിന്ന് അവരെന്നെ മാറ്റി നിർത്തി ഇത് കണ്ടപ്പോൾ. മെഡിക്കലിൽ എടുക്കാൻ വേണ്ടിയിട്ട് അവരോട് ഞാൻ പറയുന്നുണ്ട്. കാരണം എൻ്റെ നിരവാദിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട്. അതിനവർ തയ്യാറായില്ല. അപ്പോൾ ഇത് കാരണം ഒരു മദ്യപിക്കാത്ത ഞാൻ സമൂഹത്തിൽ ഇപ്പോൾ ആ അപമാനിതനായി കരിക്കുക. KSRTCയുടെ പരിശോധനയിൽ പലപ്പോഴും തെറ്റ് ചെയ്യാത്തവർ അപമാനിക്കപ്പെടുന്നു എന്നാണ് ആരോപണം. കൃത്യമായിട്ടുള്ള ഇതിനൊരു സംവിധാനം ഉണ്ടാവണം. മദ്യപിച്ച് ഡ്യൂട്ടി ചെയ്യാനൊന്നും ഞങ്ങൾ അനുകൂലമല്ല. മദ്യപിച്ച് ഡ്യൂട്ടി ചെയ്യരുതെന്നുള്ള. പക്ഷേ മദ്യപിക്കാത്ത ആളുകളെ ഇത്തരത്തിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അത് സംഘടനയ്ക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. അധികൃതരോട് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാകാമെന്ന് പറഞ്ഞിട്ടും തയ്യാറായില്ലെന്നും ഷിബീഷ് ആരോപിക്കുന്നു. ഈ വരുന്ന ചൊവ്വാഴ്ച തിരുവനന്തപുരത്തെത്തി MDയെയും മെഡിക്കൽ ഓഫീസറെയും കണ്ട് വിശദീകരണം നൽകണമെന്നാണ് ഷിബീഷിന് നൽകിയ നിർദ്ദേശം. അമൃത ന്യൂസ്, കോഴിക്കോട്.